ഓരോ മേഖലയിലുള്ളവരും എന്ത് വസ്ത്രം ധരിക്കണം എന്നൊരു കൺസെപ്റ്റ് നമുക്കിടയിൽ ഇന്നുണ്ട്. പ്രത്യേകിച്ച് അധ്യാപകരെ അവർ സാരി ധരിക്കുമ്പോഴാണ് റെസ്പെക്ട് കൂടുന്നതായി അല്ലെങ്കിൽ അധ്യാപികയായി തോന്നിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതിൽ നിന്നും വ്യത്യസ്തമായി അധ്യാപകർക്ക് ചുരിദാർ ധരിക്കാമെന്ന് വരെ എത്തി നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ കൊൽക്കത്തയില് ഒരു അധ്യാപിക ബിക്കിനി ധരിച്ച ചിത്രം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ സർവകലാശാല രാജിവെക്കാൻ നിർബന്ധിച്ചത്. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ബിക്കിനി ധരിച്ച ചിത്രങ്ങൾ ഇട്ടതിന്റെ പേരിലാണ് അധ്യാപികയെ നിർബന്ധിച്ച് രാജിവെപ്പിച്ചിരിക്കുന്നത്. കൊൽക്കത്തയിലെ സെന്റ് സേവിയർ സർവകലാശാലയിലാണ് സംഭവം നടന്നത്. മാത്രമല്ല 99 കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ സർവകലാശാല ആവശ്യപ്പെട്ടതായും പുറത്താക്കപ്പെട്ട അധ്യാപിക പറഞ്ഞു. ഒരു കുട്ടിയുടെ രക്ഷിതാവ് നൽകിയ പരാതിയിന്മേലാണ് പ്രൊഫസർക്കെതിരെ നടപടിയെടുത്തത്. തന്റെ മകൻ അടുത്തിടെ ഇൻസ്റ്റഗ്രാമിൽ ചില ചിത്രങ്ങൾ നോക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായും ഈ ചിത്രങ്ങൾ ശ്രദ്ധിച്ചപ്പോഴാണ് പ്രൊഫസർ ബിക്കിനിയിൽ നിൽക്കുന്നതാണെന്ന് മനസ്സിലായത്. ബിക്കിനിയിലുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത് ഒരു അധ്യാപികയ്ക്ക് യോജിച്ചതല്ലെന്നും അത് മോശവും അസഭ്യവുമാണെന്നാണ് കുട്ടിയുടെ പിതാവ് പറഞ്ഞത്. തന്റെ അധ്യാപികയെ ഇങ്ങനെ ഒരു വസ്ത്രത്തിൽ ഒരു 18-കാരൻ കാണുന്നത് വളരെ മോശമാണെന്നും പരാതിയിൽ പരാമർശിക്കുന്നുണ്ട്. പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ചിത്രം ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചതാണെന്ന് അധ്യാപിക വ്യക്തമാക്കി. 2021 ജൂൺ 13 ആ ചിത്രം പങ്കുവച്ചത്. സർവകലാശാലയിൽ ജോലിക്ക് കയറുന്നതിന് വളരെ മുൻപാണ് ചിത്രം പങ്കുവച്ചത്. തന്റെ പ്രൊഫൈൽ ഒരു പ്രൈവറ്റ് അക്കൗണ്ട് ആണെന്നും എന്നിട്ടും ആ ചിത്രം എങ്ങനെ വിദ്യാർത്ഥിക്ക് ലഭിച്ചു എന്നറിയണമെന്നും അധ്യാപിക വ്യക്തമാക്കിയിരുന്നു. രാജിവെക്കുന്നതിന്റെ തലേന്ന് തന്റെ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തെന്നും അങ്ങനെയാണ് ചിത്രങ്ങൾ പുറത്തായതെന്നും കാട്ടി അധ്യാപിക പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് ഇവർ സർവകലാശാലയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചു. പരാതിയുടെ പകർപ്പും മറ്റു രേഖകളും നൽകണമെന്നായിരുന്നു നോട്ടീസിലെ ആവശ്യം. എന്നാൽ നോട്ടീസിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച സർവകലാശാല ഇവർക്കെതിരെ പരാതി നൽകി. നിരുപാധികം മാപ്പ് പറയണമെന്നും സർവകലാശാലയുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയതിനാൽ 99 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് പരാതിയിൽ പറയുന്നത്. വിഷയത്തിൽ കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അധ്യാപികയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിൽ രോഗിയും ഡോക്ടറും കൂടെ പാട്ട് പാടിയ സംഭവത്തിലെ രോഗിയാണ് എനിക്കൊപ്പം ഉള്ളത്. ശ്രേയയ്ക്ക് ഞങ്ങളൊരു സമ്മാനം ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ശ്രേയ അതിനുശേഷം ഡോക്ടറെ കണ്ടിട്ടില്ല. അപ്പോൾ ഡോക്ടറെ ഇന്ന് നമ്മൾ ശ്രേയായിട്ട് കൂട്ടിമുട്ടിക്കുകയാണ്. ഇന്ന് ഡോക്ടർ ശ്രേയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് പേരും കൂടെ ഇന്ന് നമുക്ക് വേണ്ടി പാടും. അപ്പോൾ ശ്രേയ ശ്രേയ്ക്കുള്ള സമ്മാനമാണ്. ദേ ഡോക്ടർ വരുന്നുണ്ട്. അതിനുശേഷം ആദ്യമായിട്ടല്ലേ നിങ്ങൾ തമ്മിൽ കാണുന്നത്? കണ്ണുകൾ മൂടവാ മലരേ മൗനമാ മലർകൾ പേസുമാ. ഞാൻ 3 ആഴ്ചയായി ഫറൂഖ് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊയിലാണ്ടിയിൽ നിന്ന് ട്രാൻസ്ഫറായി വന്നിട്ട് സർജറിക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ചെറിയ കുട്ടികളാകുമ്പോൾ എനിക്കറിയാം അവർക്ക് ടെൻഷൻ ഉണ്ടാവും എന്നറിയാം. ഞാൻ ഓർത്തോപെഡിക് സർജനാണ്. ഈ ക്യാമറയും ഈ ലൈറ്റ്സും ഒക്കെ കാണുമ്പോൾ എത്രത്തോളം എനിക്ക് പേടിയുണ്ടെന്നുള്ളത് ഞാനിപ്പോൾ റിയലൈസ് ചെയ്യുന്നു. അതിൻ്റെ എത്ര മടങ്ങ് ഉണ്ടാവും ഒരു ആൾ മാത്രമായിട്ട് വെള്ള ഡ്രസ്സ് ഇട്ട് തിയേറ്ററിലേക്ക് കയറുമ്പോൾ, അതും മോണിറ്ററിൻ്റെ PPE ശബ്ദമൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാകുമ്പോൾ എത്രത്തോളം പേടിയുണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ മോളെ ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. ഏയ് ടെൻഷനൊന്നും ഇല്ല എന്നാണ്. കൂളായിട്ട് വളരെ എനിക്കൊരു ആവേശമായി. എന്നാൽ മോളൊരു പാട്ട് പാടിയെന്ന് പറഞ്ഞു. സിമ്പിളായിട്ട് അവൾ പാടി. സിമ്പിളായിട്ട് അവൾ പാടി ഞാൻ സപ്പോർട്ട് ചെയ്തു. ആ ഒക്കെ കിടത്തിയതിന് ശേഷമാണ് നമ്മൾ പാട്ട് തുടങ്ങിയത്. ഈ വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ മുമ്പും കുറച്ചുണ്ടായിരുന്നു. അവസാന ഭാഗേ നമ്മളെ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, ജാനറ്റും രോഹിണി. അവരാണിത് റെക്കോർഡ് ചെയ്യുന്നത്. അതിന് മുമ്പുള്ള ഭാഗം റെക്കോർഡ് ചെയ്തിട്ടില്ല. ഈ ഭാഗം മാത്രം റെക്കോർഡ് കുറച്ചും കൂടെ നീട്ടി നമ്മൾ പാടിയിട്ടുണ്ടായിരുന്നു അതിന് മുമ്പേ. അപ്പോൾ ടെൻഷൻ ഉണ്ടോ ചോദിച്ചില്ല. അങ്ങനെ അവൾ പാടി. പാട്ട് കഴിഞ്ഞ് അവളുടെ സ്ട്രെസ്സും റിലീവ്ഡായിരുന്നു എനിക്ക് തോന്നിയപ്പോൾ ഞാൻ പ്രൊസീജിയറും വളരെ കൂളായിട്ട് സംസാരിച്ചുകൊണ്ട് തന്നെ, മൈനർ പ്രൊസീജിയറായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തീർന്നും ചെയ്തു. പാതി ജീവൻ കൊണ്ട്